ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. 5 മണിക്ക് തന്നെ എണീറ്റിട്ടുണ്ട്. കാരണം 1-ാം തീയതി അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അമ്പലത്തിൽ പോയി. നല്ല മഴയായിരുന്നു. അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ബീഫ് മേടിച്ചു, പിന്നെ ഒരു ചായയും വടയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നപ്പം കാണാം കറണ്ടില്ലെന്നും പറഞ്ഞുകൊണ്ടിരുന്ന വയറ്റിലോട്ടൊന്നും പോകത്തില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് അടുപ്പൊക്കെ കത്തിച്ച് അങ്ങ് അരിയൊക്കെ അങ്ങ് അടുപ്പത്തിട്ട് പരിപാടികൾ തുടങ്ങി. രാവിലത്തെ കാപ്പി അടിപൊളി ചീനിപ്പുഴുക്കും ചമ്മന്തിയും ഉണക്കമീനും കട്ടൻ കാപ്പിയൊക്കെ ആയിരുന്നു. അപ്പോൾ ബീഫ് ആദ്യമായിട്ട് ഞാൻ ഫുൾ അടുപ്പി വെക്കാമെന്ന് വിചാരിച്ചേ. സാധാരണ കുക്കറിൽ വേവിച്ചിട്ടാണ് വെക്കുന്നത്. ഇന്ന് അടുപ്പി വെക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഏട്ടനോടെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ ഈ ബീഫ് അങ്ങ് അടുപ്പിലാക്കി. ഇതെൻ്റെ സ്പെഷ്യൽ കരൾ റോസ്റ്റാണ്. ഞങ്ങൾ കരൾ ഇങ്ങനെ വെച്ചാൽ മാത്രമേ കഴിക്കത്തുള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഫൈനൽ ലുക്ക് ഇതാണ്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പടപടീന്ന് പരിപാടികൾ കഴിഞ്ഞ് ചോറായി. പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു. പിന്നെ ഇന്നലത്തെ കുറച്ച് മോരുകറി, ഇന്നത്തെ രസം, പിന്നെ ഇന്നലത്തെ ചീരത്തോരൻ്റെ കുറച്ച് ബാക്കിയുണ്ട്. പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടി വെച്ച് കുറച്ച് മീൻകറി ബാക്കി ഇരിപ്പുണ്ട് ഇന്നലത്തെ. പിന്നെ ചീനി വേവിച്ചത്, തിളാന്ന് തിളയ്ക്കുന്ന ബീഫ് കറി.